അപ്പോൾ ഇതാണ് നത്തിങ് ഫോൺ 1 8GB 256 ആണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ഇങ്ങനെ വലിച്ച് നീട്ടിയാൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ ബോക്സ് അങ്ങ് എടുത്ത് മാറ്റി ഫോൺ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തൊരു ബോക്സ് കേസ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഒരു സിം എജക്റ്റിംഗ് ടൂൾ വരുന്നുണ്ട്. ഒരു ട്രാൻസ്പെറൻറ്റ് സിം എജക്റ്റിംഗ് ടൂളാണ്. ഇനി ഇതിൻ്റെ അകത്ത് വരുന്നത് ഇതിൻ്റെ കുറച്ച് മാനുവൽസും ചാർജിങ് കേബിളുമാണ്. ഇതിൻ്റെ ചാർജർ നമ്മൾ ഓൺലൈനിൽ നിന്ന് തന്നെ മേടിക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ഓണാക്കി നോക്കാം. നത്തിങ്ങിൻ്റെ ലോഗോ വന്നിട്ടുണ്ട്, ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് AMOLED ഡിസ്പ്ലേ ആണ്. 30,000-ന് ഇത് വർത്തായിട്ടുള്ളൊരു ഫോണാണ്. അപ്പോൾ ഇത് ലൈറ്റ് കത്തും. വേറെ ഒന്നുമില്ല. ബൈ ബൈ.